എവർക്കും വിനീത നമസ്കാരം. ഗാസയിൽ നിന്ന് വലിയ രീതിയിലുള്ള ഒരു വാർത്തയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ലോകത്തിലുള്ള ഇസ്ലാമിക മതമൗലികവാദികൾക്ക് ഒരിക്കലും തന്നെ ഉൾക്കൊള്ളാൻ സാധിക്കാത്ത തരത്തിൽ അവരുടെ ചങ്ക് തകർന്ന രീതിയിലുള്ള വാർത്തകൾ തന്നെയാണ്. ഈ ഗാസയിൽ ഇപ്പോൾ ഹമാസും ഇസ്രായേലും തമ്മിൽ നടക്കുന്ന ഒരു വലിയ പ്രതിസന്ധി പ്രശ്നം, യുദ്ധം എന്നുള്ള രീതിയിൽ തന്നെ ഇപ്പോഴും നിലനിൽക്കുകയാണ്. ബന്ദികളെ അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുകിട്ടാൻ വേണ്ടിയിട്ട് ഒരു 6 ദിവസത്തോളമായിട്ട് ഇപ്പോൾ വെടിനിർത്തൽ എന്ന് പറയുന്ന സംഭവം നടക്കുന്നുണ്ടെങ്കിൽ പോലും വെടിവെപ്പും വ്യോമാക്രമണവും മാത്രമാണ് ഇസ്രായേൽ സൈന്യം അവസാനിപ്പിച്ചിരിക്കുന്നത്. കൃത്യമായിട്ട് ഭീകരവാദികൾ തമ്പടിക്കുന്ന പല സ്ഥലങ്ങളും പൊളിച്ചു കളയുകയാണ്. അതിൽ ഏറ്റവും പ്രധാനമായിട്ട് അവിടെ പള്ളികളുമായി ബന്ധപ്പെട്ടിട്ടുള്ള മറ്റ് മതസ്ഥാപനങ്ങളും ഇസ്രായേൽ സൈന്യം ബുൾഡോസർ ഉപയോഗിച്ചുകൊണ്ട് ഇടിച്ചു നിരത്തുന്നു എന്നുള്ള വാർത്തയാണ്. ഇത് പുറത്തു വന്നിരിക്കുന്നത് ഇവിടുത്തെ ലോകത്തിലെ ഇസ്ലാമിക മതമൗലികവാദികൾ, തീവ്രവാദി ജിഹാദി ഗ്രൂപ്പുകളുടെ ഹെഡ് ഓഫീസ് ആയിട്ടുള്ള ഖത്തർ ഷെയ്ഖിന്റെ കീഴിലുള്ള പ്രധാനപ്പെട്ട മാധ്യമ സ്ഥാപനമായിട്ടുള്ള അൽ ജസീറയാണ്. ഇങ്ങനെ കണ്ണീരിങ്ങനെ പൊഴിക്കുന്നതിൽ അൽ ജസീറ എപ്പോഴും വലിയ ശ്രദ്ധ കൊടുക്കുന്ന ഒരു സംവിധാനമാണ്, ഒരു തർക്കവുമില്ല. അപ്പോൾ അൽ ജസീറയെ സംബന്ധിച്ച് ഈ ലോകം മുഴുവനും നടക്കുന്ന ഇസ്ലാമിക ഭീകരവാദത്തെ വെള്ളപൂശിലാണ് ഇവരുടെ പണി. അതോടൊപ്പം ഇസ്രായേൽ പോലെയുള്ള രാജ്യങ്ങൾ ഈ ജിഹാദി ഭീകരവാദികൾക്കെതിരെ നടത്തുന്ന ആക്രമണങ്ങളെ കരഞ്ഞുകൊണ്ട് മനുഷ്യാവകാശ ലംഘനമാണ് ഇസ്രായേൽ എന്ന് പറയുന്ന ഭീകര രാഷ്ട്രം നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള രീതിയിലേക്കുള്ള കഥകളാണ് പറഞ്ഞിങ്ങനെ വന്നത്. അപ്പോൾ പ്രിയ സഹോദരന്മാരെ, നമ്മൾ ഒരു കാര്യം വ്യക്തമായിട്ട് മനസ്സിലാക്കുക. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഈ ലോകത്തിന് തന്നെ മാതൃകയാവുന്ന തരത്തിലേക്കുള്ള നടപടിയാണ് യഥാർത്ഥത്തിൽ ഈ ഗാസയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഭീകരവാദ ഗ്രൂപ്പായിട്ടുള്ള ഹമാസ് മാത്രമല്ല ഈ പറയുന്ന ഗാസയിൽ പ്രവർത്തിക്കുന്നത്, അല്ലെങ്കിൽ പാലസ്തീനിൽ പ്രവർത്തിക്കുന്നത് ISIS ഉണ്ട്. അതോടൊപ്പം തന്നെ ഇസ്ലാമിക് ജിഹാദ് എന്ന് പറയുന്ന മറ്റൊരു സംഘടനയുണ്ട്. ഹൂത്തികൾ ഇവരുടെ ഒപ്പം ചേരുന്നു. അതോടൊപ്പം തന്നെ ഹിസ്ബുള്ള എന്ന് പറയുന്ന ഭീകരവാദ സംഘടന ഹമാസിനൊപ്പം ചേരുന്നു. അവർ ആദ്യകാലം മുതൽക്ക് തന്നെ പരസ്പരം ആയുധ പരിശീലനം അടക്കമുള്ള കാര്യങ്ങൾ സംയുക്തമായിട്ട് ചെയ്യുന്നു. ഇന്ത്യ ഇസ്രായേലൊക്കെ സംയുക്തമായിട്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ആയുധ പരിശീലനങ്ങളും അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് പോലെ ഈ ഭീകരവാദികൾ തമ്മിൽ കൃത്യമായിട്ടുള്ള ധാരണയുണ്ടാക്കി ഇവർ ഒരേ ഒരു ലക്ഷ്യം, ലോകത്ത് നിന്ന് ജൂത സമൂഹത്തെ മുഴുവൻ ഇല്ലായ്മ ചെയ്യുക. അതിനു വേണ്ടിയിട്ട് എത്രത്തോളം വലിയ ത്യാഗവും സഹിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. അപ്പോൾ ഈ പന്നിക്കൂട്ടങ്ങൾ എല്ലാവരും കൂടിയിട്ട് ഈ ഗാസ കേന്ദ്രീകരിച്ചുകൊണ്ട് അവിടെ ഗാസയുടെ അടിവാരം മുഴുവൻ തോണ്ടിയെടുത്ത് അവിടെ മുഴുവൻ ആയുധപ്പുരകളാക്കി മാറ്റി അവിടെ ബന്ദികളെ കൊണ്ടുവന്ന് താമസിപ്പിച്ച് ഒരുപാട് തരത്തിൽ ഇസ്രായേലിനെ ഉപദ്രവിക്കാൻ വേണ്ടി നിരന്തരമായിട്ട് ശ്രമിക്കുന്നു. ഈ ശ്രമത്തിന്റെ എല്ലാ ഭാഗമായിട്ടുള്ള തിരിച്ചടി മാത്രമാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഇന്നും പാലസ്തീന്റെ ഭാഗമായിട്ട് നിലനിൽക്കുന്ന ഗാസയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ പാലസ്തീന്റെ ഭാഗം എന്ന് പറയുന്നതിന്റെ പൂർണ്ണമായിട്ടുള്ള ഭരണാധികാരം ഇനി ഇസ്രായേൽ തന്നെയായിരിക്കും. ഇസ്രായേൽ കൃത്യമായിട്ട് ഗാസ പിടിച്ചെടുത്തുകൊണ്ട് തന്നെ മുന്നോട്ട് വരുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ ഇതെല്ലാം കാണുന്ന സമയത്ത്, അല്ലെങ്കിൽ ഇതെല്ലാം കൃത്യമായിട്ട് നിരീക്ഷിക്കുന്ന സമയത്ത് നമ്മുടെ കേരളത്തിലുള്ള CPM അടക്കമുള്ള കോൺഗ്രസ് അടക്കമുള്ള പല രാഷ്ട്രീയ പാർട്ടികളുടെയും നേതാക്കന്മാർക്ക് കുരു പൊട്ടിങ്ങനെ ഒലിക്കുന്നു. ഇവർ വോട്ട് ബാങ്ക് രാഷ്ട്രീയം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് ഒരു ആത്മാർത്ഥതയും ഈ പറയുന്ന പാലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തെ ജനങ്ങളോട് പോലും ഇല്ലാതെ കൃത്യമായിട്ട് ഹമാസ് ഭീകരവാദികളോട് കൂറ് പുലർത്തുന്ന രീതിയിലേക്കുള്ള നിലപാടുകളാണ് എടുക്കുന്നത്. ഈ നിലപാടുകളാണ് യഥാർത്ഥത്തിൽ നമ്മളെല്ലാവരും തന്നെ ഉൾക്കൊള്ളേണ്ടത്. ഇവരെത്രത്തോളം വലിയ രീതിയിൽ ഈ ഭീകരവാദികളെ സപ്പോർട്ട് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഭീകരവാദികളെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടത്. ഈ കേരളത്തിൽ പോലും പ്രവർത്തിക്കുന്ന ഇസ്ലാമിക മതമൗലികവാദികളെ വ്യക്തമായിട്ട് അവർക്കെതിരെ നടപടിയെടുക്കാതെ അവർക്ക് സുരക്ഷിത താവളം ഒരുക്കുന്ന രീതിയിലാണ് ഇവര് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങ് 4000 കിലോമീറ്റർ അപ്പുറം കിടന്ന് പ്രവർത്തിക്കുന്ന ഹമാസ് പോലെയുള്ള ഒരു ഭീകരവാദ സംഘടനയ്ക്ക് ഇവിടെ നിന്നൊരു സപ്പോർട്ട് വരുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിലുള്ള ഭീകരവാദ സംഘടനകളെ എത്രത്തോളം വലിയ രീതിയിൽ വെള്ളപൂശാനും അവരെ കുളിപ്പിച്ച് കുട്ടപ്പനാക്കാനും വേണ്ടിയിട്ട് ഈ ഭീകരവാദ ശക്തികൾക്ക് കുട പിടിച്ചു കൊടുക്കുന്ന CPM-ഉം കോൺഗ്രസും ചെയ്യുന്നുണ്ടാകുമെന്ന് നമ്മൾക്ക് ബോധ്യപ്പെട്ടൂടെ? അതാണ് യഥാർത്ഥത്തിൽ സംഘപരിവാർ സംഘടനകളടക്കം വർഷങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഗാസ പോലെയുള്ള ഒരു പ്രദേശത്ത് അവിടെ ലോകത്തിന്റെ തന്നെ ഇസ്ലാമിക ഭീകരവാദ കേന്ദ്രമാക്കി തന്നെയാണ് യഥാർത്ഥത്തിൽ ഈ ലോകത്തിലെ ഭീകരവാദികൾ മുഴുവൻ കണ്ടത്. ഇറാഖോ സിറിയയോ ലെബനനോ മറ്റുള്ള രാഷ്ട്രങ്ങളൊന്നുമല്ല. ഇപ്പോ കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇസ്രായേൽ പോലെയുള്ള ഒരു സംഘടിതമായിട്ടുള്ള സൈനിക ശക്തിയുള്ള ഒരു സമ്പന്ന രാഷ്ട്രം, ആ എല്ലാ ടെക്നോളജിയുമുള്ള ഒരു രാഷ്ട്രത്തെ കൃത്യമായിട്ട് ലക്ഷ്യം വെച്ചുകൊണ്ട് കരമാർഗവും കടൽ മാർഗവും അല്ലെങ്കിൽ വ്യോമമാർഗവും വലിയ തരത്തിലുള്ള ഒരു ഭീകരാക്രമണം ഒക്ടോബർ 7-ാം തീയതി ആ രാജ്യത്തേക്ക് ഈ ഭീകരവാദികൾ
ഭീകരവാദികൾ നടത്തിയിട്ട് നമ്മൾ എല്ലാവരും ആ ഒരു ദിവസം പതറി എന്നൊരു സംഭവമായിരുന്നു. അപ്പൊ ഭീകരവാദികൾ കേവലം ഒരു ഹമാസ് എന്ന് പറയുന്ന സംഘടനയുടെ പിന്തുണ മാത്രമല്ല ഈ പറയുന്ന ആ പ്രദേശത്തിനുള്ളത്, ലോകത്തിലെ മുഴുവൻ ഭീകരവാദ സംഘടനകളുടെ ഒരു ഹബ്ബായി ഗാസ മാറിയിരുന്നു. ആ ഗാസയാണ് ഇപ്പോ ഇസ്രായേൽ സൈന്യം ഇടിച്ചു നിരത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇസ്രായേൽ സൈന്യത്തിന്റെ കൃത്യമായിട്ടുള്ള പ്രതികരണങ്ങൾ ഗാസയിലുള്ള ഇവരുടെ എല്ലാ തരത്തിലെ ഭീകരവാദ സെന്ററുകളും തകർത്തുകൊണ്ട് തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ തന്നെയാണ്. അൽഷിഫ എന്ന് പറയുന്ന ഹോസ്പിറ്റൽ ലോകം മുഴുവൻ ഈ ഇസ്രായേൽ ഹമാസ് യുദ്ധവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശ്രദ്ധ കൊടുത്ത ഒരു വിഷയം തന്നെയായിരുന്നു. എന്താണ് അൽഷിഫ ഹോസ്പിറ്റൽ എന്ന് പറയുന്നത്? ഈ ഹോസ്പിറ്റലിന്റെ അടിവാരം മുഴുവൻ തോണ്ടിയെടുത്തുകൊണ്ട് അതിനുള്ളിൽ കൃത്യമായിട്ട് ടണലുകൾ സെറ്റ് ചെയ്ത് ആയുധങ്ങളും മറ്റ് ഇവരുടേതായിട്ടുള്ള പല പല സംവിധാനങ്ങളും സെറ്റ് ചെയ്ത് ഇറക്കിയിട്ട് ഈ അൽഷിഫ ഹോസ്പിറ്റൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന് നേരെ ആക്രമണം നടത്താനുള്ള ഇവരുടെ പ്രധാനപ്പെട്ട തലസ്ഥാനമായിട്ട് തന്നെ മാറിയിരുന്നു. ഇത് നിരന്തരമായിട്ട് ഇസ്രായേലിന്റെ സർക്കാർ ലോകത്തോട് മുഴുവൻ വിളിച്ചു പറഞ്ഞിരുന്നു. അൽഷിഫ ഹോസ്പിറ്റൽ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഈ ഹമാസ് ഭീകരവാദികളുടെ എല്ലാ തരത്തിലുള്ള ഗൂഢാലോചനകൾ നടക്കുന്നത്. അതിന്റെ കൃത്യമായ തെളിവുകളുണ്ട്. അപ്പൊ എന്ത് തെളിവുകൾ? ഹോസ്പിറ്റലിൽ രോഗികൾ കിടക്കുന്ന സ്ഥലത്ത് എന്ത് ഗൂഢാലോചന നടത്താനാണ് എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞെങ്കിൽ പോലും, അല്ലെങ്കിൽ ഇവന്മാരിങ്ങനെ നിരന്തരമായിട്ട് ഇങ്ങനെ ജിഹാദി ഭീകരവാദികൾ പ്രചരിപ്പിക്കുന്നുണ്ടെങ്കിലും ലോകത്തിന്റെ മുന്നിൽ തെളിവ് സഹിതമാണ്, വീഡിയോ സഹിതം ഇസ്രായേൽ സൈന്യം അവിടെ കയറി ആ ഹോസ്പിറ്റലിന്റെ ഉള്ളിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഭീകരത എന്താണെന്നുള്ളത് ലോകത്തിന് മുന്നിൽ കാണിച്ചു കൊടുത്തത്. ലോകം മുഴുവൻ ഇപ്പോൾ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന്റെ ഒപ്പം നിൽക്കുന്നതിന്റെ കാരണം എന്താണ്? ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഒരു രാജ്യത്തെയും അനാവശ്യമായിട്ട് ഉപദ്രവിക്കാൻ പോകുന്നതല്ല. ജൂത സമൂഹം നേരിടുന്ന വലിയ തരത്തിലുള്ള ഒരു ഭീഷണിയുണ്ട്. ആ ഭീഷണിയെ കൃത്യമായിട്ട് പ്രതിരോധിക്കാൻ ഈ ഇസ്രായേൽ ജനതക്കൊപ്പം, അല്ലെങ്കിൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിനൊപ്പം ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ വ്യക്തമായിട്ട് നിൽക്കുന്നതും ഇതുകൊണ്ട് തന്നെയാണ്. ലോകത്തിൽ ന്യൂനപക്ഷ വിഭാഗമായിട്ടുള്ള ഇവരെ സംരക്ഷിക്കേണ്ടത് ഈ ലോകത്തിന്റെ തന്നെ ഏറ്റവും വലിയ കടമയാണ്. പക്ഷെ ഇവിടെ ഒരു വിഭാഗം ആളുകൾ ഇവരെ ശത്രുവായിട്ട് കണ്ടുകൊണ്ട് ഇവരെ നാശത്തിന് വേണ്ടി നിലകൊള്ളുന്നു എന്നുള്ള രീതിയിൽ. ഇപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ അൽഷിഫ പോലെയുള്ള ഹോസ്പിറ്റലുകളാണ് ഇവരുടെ ഈ എല്ലാ രാജ്യങ്ങളിലേക്കും മാധ്യമങ്ങളുടെ ഫോട്ടോഷോപ്പുകൾ നടത്തി ഞങ്ങളെ കുഞ്ഞുങ്ങൾ ചാവുന്നത്, ഞങ്ങളെ സ്ത്രീകൾ ചാവുന്നത്, ഞങ്ങളെ ഹോസ്പിറ്റൽ തകർക്കുന്നത്. യുദ്ധ നിയമം അനുസരിച്ച് ഹോസ്പിറ്റലുകൾ തകർക്കാൻ പാടില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പോൾ ജിഹാദി ഭീകരവാദികളുടെ ധാരണ എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ സൈന്യം അവിടെ ഹോസ്പിറ്റലുകളും സ്കൂളുകളും അതോടൊപ്പം അഭയാർത്ഥി ക്യാമ്പുകളും ഒന്നും ആക്രമിക്കാൻ വരില്ല, ഇവിടെയൊന്നും ആക്രമിക്കാനുള്ള ഒരു സംവിധാനം ഒരു യുദ്ധത്തിനുമില്ല. അപ്പോൾ ഈ പരസ്പരം രണ്ട് രാജ്യങ്ങൾ തമ്മിൽ യുദ്ധം ചെയ്യുമ്പോൾ ഈ മൂന്ന് പ്രധാനപ്പെട്ട അഭയാർത്ഥി ക്യാമ്പ് ആയിക്കോട്ടെ, സ്കൂളുകളായിക്കോട്ടെ, അല്ലെങ്കിൽ ഹോസ്പിറ്റലുകൾ ആയിക്കോട്ടെ, ഇത് മുഴുവൻ മാറ്റി നിർത്തണം. ഇവിടെ ഒന്നും ആക്രമണം നടത്താൻ പാടില്ല. അപ്പോൾ ഈ ആക്രമണം നടത്തില്ല എന്ന് ഉറപ്പുള്ള ഈ മൂന്ന് പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ ആര് തമ്പടിക്കുന്നു? ഇവിടെയാണ് യഥാർത്ഥത്തിൽ ഹമാസ് ഭീകരവാദികൾ സ്വസ്ഥമായിട്ട്